Hi friends. നമ്മൾ ഇന്നൊരു മീൻകുളത്തിൽ അല്ലെങ്കിൽ പാറമട ഒരു പാറമടയാണ് പാറമടയിൽ ചൂണ്ടയിടാൻ പോയാണ് അല്ലേ ആ വരുന്ന അവനെ കൊണ്ടുപോകണില്ല ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടെയാണ് പോണത് അപ്പോൾ ഇന്ന് അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ദിവസം കൊണ്ടുപോകാം അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ മീനുണ്ട് തിലോപ്പിയുടെ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടെന്നാണ് പറയുന്നത് പക്ഷേ നോക്കാം നമുക്ക് പോയി നോക്കാം പിന്നെ മണ്ണിര ഇട്ടാലേ കിട്ടുള്ളൂ പറയുന്നുണ്ട് അതും നമുക്ക് ശ്രമിക്കാം ഞാൻ കുറച്ച് തീറ്റയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പറഞ്ഞ് അല്ലാണ്ട് മണ്ണിര ഇട്ടാലേ അപ്പോൾ ഈ ഉണക്കത്ത് മണ്ണിര എടുക്കുന്നത് ഭയങ്കര കഷ്ടമാണ് നമുക്ക് നോക്കാം മണ്ണിര കിട്ടുമെന്നും അതുപോലെ തന്നെ മീനെ കിട്ടുമെന്ന് നോക്കാം നമ്മൾ കാരിച്ചിറ എന്ന ഭാഗത്തോട്ടാണ് പോകുന്നത് കേട്ടോ കാരിച്ചിറയാണ് പാറക്കുളം ഉള്ളത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അത്യാവശ്യം നല്ല കട്ടർ ഓഫ് റോഡ് റോഡാണ് അപ്പോൾ എൻ്റെ ഫ്രണ്ട്സുണ്ട് കിച്ചുവും അഖിലുമാണ് കൂടെ ഉള്ളത് നമ്മൾ കിറ്റാച്ചി വിളിച്ചിട്ട് ഇപ്പോൾ ഇരയെടുത്തുകൊണ്ടിരിക്കുകയാണ് മണ്ണിര കിട്ടാനില്ലാത്തതുകൊണ്ട് അത് നമ്മുടെ കൂട്ടുകാരനാണ് അഖിൽ ഇവിടെ വേറൊരു കൂട്ടുകാരായിട്ട് ചേമ്പും കൊണ്ട് താഴെ തോട്ടി പോകുന്ന കൂട്ടുകാരെ നമ്മൾ വിളിച്ച കിറ്റാച്ചിയൊന്നും അല്ല കേട്ടോ ഇതിവിടെ കിടന്നത് ഇത് കിളച്ചോണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ അവിടെ മണ്ണിര ഉണ്ടോയെന്ന് തപ്പുമായിരുന്നു പക്ഷേ കിട്ടിയിട്ടില്ല ഞാൻ ഇത്രയും മണ്ണിര പ്രതീക്ഷിച്ചില്ല ഈ ഉണക്കത്ത് ഇതിന് നിറച്ച് മണ്ണിര ദൈവമേ ഫുള്ള് മണ്ണിര അഖിൽ സാർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ് കാരണം ഈ ഒരു ചെറിയ സ്ഥലത്തു നിന്നാണ് പിടിച്ചത് ഇത്രയുള്ളൊരു ചെറിയ സ്ഥലത്തുനിന്ന് ഇത്രയും മണ്ണിര അവന്മാരെടുത് എന്തോടാ അത് വാത്ത കോഴിയാണോ ഇന്ന് രാത്രി വാത്ത ഫ്രൈ അല്ല അയ്യോ നാട്ടുകാരടിച്ച് കൊല്ലും പാറക്കുറി എത്തി അപ്പോൾ ദാണ്ട് അവിടെ 2-3 അതിഥികളുണ്ട് നല്ല മഞ്ഞച്ചേര അതുകൊണ്ട് ഇഴഞ്ഞ് കളിക്കുക തൂങ്ങി ആടുന്നുണ്ട് അവനങ്ങനെ പോകട്ടെ വേണ്ട അതവിടെ ഇരുന്നോട്ടെ പാവം അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ മീൻ പിടിക്കാൻ പോകുന്ന പാറക്കുറി ഇവിടെ ഇഷ്ടം പോലെ മീനുണ്ടെന്നാണ് നമ്മുടെ ടീമുകൾ പറഞ്ഞത് പ്രധാനമായിട്ടും തന്നെ ഉമേഷ് ഇതാരെന്നറിയാവോ നമ്മുടെ സ്വന്തം കോൺട്രാക്ടറാണ് നമ്മുടെ വീടിൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന കോൺട്രാക്ടറാണ് ചുള്ളിയൊക്കെ കുടിക്കുന്ന ഉടുപ്പ് കണ്ടാണ് എന്തിനാണ് മീൻ പിടിക്കാനോ ഓഹോ ഇതൊരു പാറക്കുറയാണ് കേട്ടോ ഒരു പഴയ പാറക്കുറയാണ് ഒരു തിലോപ്പി അല്ലടാ അങ്ങനെയൊന്നുമില്ല സിലോപ്പി മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത് എന്തോ ഒരെണ്ണമെങ്കിലും കിട്ടിയാൽ കൊള്ളായിരുന്നു 3 പേരുണ്ട് 3 പേര് പൊതുവേ 3 പേര് പോയാൽ പൊതുവേ അല്ലേ അതാണ് ശാസ്ത്രം എന്നാലും നമുക്ക് ശ്രമിക്കാം ഇത് ഗപ്പിക്കുഞ്ഞാണ് ഓടുന്നത് കേട്ടോ നിറച്ചും ഗപ്പിയാണ് എൻ്റെ അത് കൊണ്ടേ ഓടുന്നുണ്ട് യാതൊരു പ്രതീക്ഷയില്ലെന്നൊക്കെ പറയാം മീൻ കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ല നമ്മുടെ ഫസ്റ്റ് തിലോപ്പിയ അടിച്ചിരിക്കുകയാണ് യെസ് ഇവിടെ തിലോപ്പിയ കൊണ്ട് കണ്ടിരിക്കുന്നു അഖിൽ സാർ വീണ്ടും അഖിൽ സാർ 2 സെക്കൻഡിൽ ഫസ്റ്റ് തിലോപ്പിയ അടിച്ചുകൊണ്ട് അഖിൽ സാർ ഉമേഷണ്ണനാണ് കിടിലം ഉമേഷേട്ട ഇവിടെ നിൽക്ക് പിടിക്കുന്നേ ഉള്ളു കിട്ടാൻ തോന്നില്ല എനിക്കും കിട്ടി വരണം വെറും കുഞ്ഞാണ് പേട്ടയ്ക്കുന്ന സിലോപ്പിയ അടുത്ത് അടിച്ചിരിക്കുന്നു നമ്മൾ ആ കുഞ്ഞിനെ നമ്മൾ വെറുതെ വിട്ടിരിക്കുകയാണ് ഒരെണ്ണം കിട്ടി ഇതൊരു മെയിലാണ് നല്ല ചുവന്ന വാലൊക്കെ ഉള്ള സാധനം കേട്ടോ ആണോ ഞാൻ മെയിലാണ് അത് തൊട്ടാൽ മതി ഫോക്കസ് ആവും ഒരു മെയിലിനെ കിട്ടിയിട്ടുണ്ട് യെസ് മീൻ കിട്ടിയിട്ടുണ്ട് കുറച്ച് മീനെ കിട്ടി നമ്മുടെ മേഷാണ് വണ്ടി ഓടിക്കുന്നത് മറ്റേ മീൻ പിടുത്തം എങ്ങനെ ഉണ്ടായിരുന്നു മേഷ് നൈസായിരുന്നു വളരെ നൈസായിരുന്നു അടുത്ത തവണ പുതിയ തന്ത്രങ്ങളുമായിട്ട് നമ്മൾ ഇനിയും വരും എന്നാണ് ഉപേഷ് പറയുന്നത് നല്ല ആംബിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു അവിടെ അടിപൊളി സെറ്റപ്പുള്ള സ്ഥലമായിരുന്നു നമുക്ക് അത്യാവശ്യം മീനെ കിട്ടി നമുക്കൊരു വീട്ടിൽ ചെന്ന് കാണിച്ചു തരാം
എന്നിട്ടോ എടി പൊരിച്ചാലോ? എല്ലാത്തിനെയും പൊരിക്കാം. ഓ നീ പൊരിക്ക്. ഗ്ലൗസ് ഉണ്ടെങ്കിലേ നീ പൊരിക്കത്തുള്ള. എങ്കിൽ നീ പൊരിക്കണ്ട, അമ്മ പൊരിച്ചോളൂ. ഓ വൃത്തിയാക്കിയിരിക്കുകയാണ്. മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ കുറച്ച് നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിക്കുകയാണ്. നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് സെറ്റാക്കി വെച്ചേക്കണം. പാലിൽ എണ്ണ ഒഴിച്ചു. 20 പറഞ്ഞ് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തരടി വായന്ന് വെള്ളം വരുന്നാടി. നോക്കട്ടെ കാണിച്ചു തുടച്ചെന്ന്. എന്തിനാക്കളെ എന്തൊരു സംഭവിച്ചെന്തര്? ഉപ്പ് പോയാ വായന്ന് വെള്ളം വന്നിട്ട്? തിന്നേ, ഒന്ന് കടിച്ചു നോക്കിയേ. ചൂടുണ്ടാന്ന് നോക്കി തിന്നണേ. അവൻ എങ്ങനെയുണ്ട് അവൻ? കുഞ്ഞരിയുണ്ട്, വെള്ളപ്പാരല്. ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റ്. പരൽ വേറെ ലെവലാണ് കേട്ടോ പൊരിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ താങ്ക്സ്.